പറയുന്ന നേരിട്ട് കേൾക്കുമ്പോ ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. അപ്പൊ നമ്മളിന്ന് അധ്യായം 12 ഭക്തിയോഗം, അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നലെ കുറെ പേര് കേറില്ല എന്ന് പറഞ്ഞു അല്ലെ. എന്തായാലും സാരില്ല, പല സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും മാതാജി. നമ്മൾ ഈ പറയില്ലേ, മായ എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെ ചില സമയത്തൊക്കെ വന്ന് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും, ക്ലാസ്സിൽ കയറാതിരിക്കാനൊക്കെ. അതൊക്കെ ഇങ്ങനെ സംഭവിക്കും. അതിനൊക്കെ നമ്മൾ മറികടക്ക 14ാമത്തെ അധ്യായത്തിൽ പറയുന്നില്ലേ, മാംചയോ വ്യഭിചാരണ, ഏതൊരു സാഹചര്യത്തിലും പിഴയ്ക്കാതെ നമ്മൾ ചെയ്തു പോകണം. നമുക്ക് ഇങ്ങനെ കുറെ പരീക്ഷണങ്ങളൊക്കെ വരും ഇടയ്ക്കിടയ്ക്ക്. അതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. നമ്മൾ പിന്നെ അത് നോക്കി ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇന്നലത്തെ കേൾക്കാത്തവരൊക്കെ നോക്കിയോ, ക്ലാസ് കേട്ടോ? മാതാജി ഒരു സംഗതി പറയാനുണ്ട്. ശാരദാമ്മ മിനിമാന മാതാജി ഇന്നലെ വിളിച്ചായിരുന്നു. ഞാൻ എന്റെ ഗ്രൂപ്പിനകത്ത് ഇപ്പോഴും ഈ എട്ടാമത്തെ അധ്യായം മുതലുള്ള ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും വരുന്നില്ല ക്വസ്റ്റ്യന്. അപ്പൊ ഞാൻ പറഞ്ഞു പഴയത് നോക്കിയാ ഞാൻ എഴുതുന്നതൊക്കെയെന്ന്. ഞാൻ കഴിഞ്ഞ തവണ പഠിച്ചതിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയാ ഞാൻ പഠിക്കുന്നു. മിനിമാതാജി എന്താ പറഞ്ഞേ? ഇന്നും ഈ 3 മണിക്ക് ക്ലാസ്സിൽ ഞാനിവിടെ കയറാം, മാതാജിയായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, നോക്കട്ടെ. എനിക്ക് അറിയില്ല എന്താന്നുള്ളത്, മാതാജിയോട് ചോദിക്കട്ടെ കേട്ടോ. പേര് ലിസ്റ്റിനകത്ത് വരുന്ന ഒന്നും വരുന്നില്ല. കഴിഞ്ഞത് വെച്ചാ ഞാൻ പഠിക്കുന്നതല്ല. എന്നിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ മാതാജിക്ക്. അപ്പൊ കഴിഞ്ഞത് വെച്ചിട്ട് ഒന്ന് ആലോചിച്ചു. അതൊക്കെ ഉണ്ടല്ലോ, എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. എന്നിട്ട് മാതാജി ഫസ്റ്റാ. ഹരേ കൃഷ്ണ. സാരില്ല, നോക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, എന്താന്നുള്ള ചോദിക്കട്ടെ കേട്ടോ. മാതാജിയുടെ അടുത്തായിട്ട് പറയാം. ഹരേ കൃഷ്ണ. ഇന്നലെ ക്ലാസ് വൈകുന്നേരം അഥവാ നിങ്ങള് ഇപ്പൊ ഉച്ചക്കലത്തെ ക്ലാസ്സിൽ അത് പറയാം. ഉച്ചക്കലത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് കയറാൻ സാധിച്ചില്ലെങ്കിൽ വൈകുന്നേരം 9 മണിക്ക് നമ്മുടെ ക്ലാസ് ഉണ്ട്. അപ്പൊ ആ സമയത്ത് അത് ഏതെങ്കിലും കാരണം കൊണ്ട് ഇപ്പൊ ക്ലാസ് മിസ്സായി കഴിഞ്ഞാല്, അഥവാ നിങ്ങൾക്ക് അറിയാണ് ഇപ്പൊ ഉച്ചയ്ക്ക് പറ്റില്ല, അങ്ങനെയെങ്കിൽ രാവിലെ കയറാം. 6 മണിക്ക് രാവിലെ ക്ലാസ് ഉണ്ടാവും, വൈകുന്നേരം 9 മണിക്ക് ക്ലാസ് ഉണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വരാണെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത്. പക്ഷെ ഇപ്പൊ നടക്കുന്നത് എനിക്ക് തോന്നുന്നു രാവിലത്തെ ക്ലാസ്സില് 11ാമത്തെ അധ്യായാണ്. വൈകുന്നേരത്തെ ക്ലാസ് നമ്മുടെ തൊട്ട് മുന്നിൽ, ഇന്ന് അവിടെ 12ാമത്തെ, ഇന്നലെ കഴിഞ്ഞു, ഇന്ന് 13ാമത്തെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ നടക്കണം കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യണം. ഒന്ന് ലെവലാക്കി കൊണ്ടുവരാനുണ്ട്. ഒരു ക്ലാസ് മുന്നിലേക്ക് വരണം, ഒരു ക്ലാസ് ഒക്കെ ആക്കാനുണ്ട്. ഇപ്പൊ പറഞ്ഞാണ്, അപ്പൊ നമുക്ക് അറിയാൻ പറ്റുമല്ലോ അത്. അപ്പൊ അങ്ങനെ ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ കണ്ടത് ഒന്ന് ഓടിച്ച് പറയാം നമുക്ക്. ഇന്നലെ വിശ്വരൂപത്തിൽ എന്തൊക്കെയാ പറഞ്ഞത് നമ്മള് ഒന്ന് പറഞ്ഞേ. എന്ന് ഞാനല്ലേ പറയുന്നത്, നിങ്ങൾ പറയോ? ഇന്നലെ എന്തൊക്കെ കണ്ടു? ഭഗവാൻ വിശ്വരൂപം കാണിച്ചു. അർജുനൻ ആദ്യം ഭയന്നു. പിന്നീട് അർജുനന് കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് പെരുമാറിയിരുന്ന രീതികളും സഖായിട്ടും പിന്നെന്താ പറയാ പെരുമാറിയിരുന്നതൊക്കെ കുറവായിരുന്നു. ഭഗവാനോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല എന്നുള്ള കൺഫ്യൂഷൻ വന്നു. അതെ,
അതിന് മുന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞില്ല, ഈ പ്രപഞ്ചം മുഴുവനും ഞാൻ വ്യാപിച്ചു നിൽക്കാണെന്ന് ഭഗവാൻ പറഞ്ഞപ്പോ അർജുനൻ എന്താണ്, എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തെ വ്യാപിച്ചു നിൽക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അത് കാണാനായിട്ട് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പോ അതാണ് നമ്മള് ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോ അങ്ങനെ അർജുനന്റെ ആഗ്രഹപ്രകാരം ഭഗവാൻ എന്താണ് വിശ്വരൂപം കാണിച്ചു കൊടുക്കാണ്. അപ്പൊ അർജുനൻ അവിടെ പറയുന്നുണ്ട്, എനിക്ക് അതിനുള്ള യോഗ്യത ഉണ്ടെന്ന് അങ്ങ് കരുതുന്നെങ്കിൽ എനിക്ക് കാണിച്ചു തരാൻ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അങ്ങനെ ഭഗവാൻ ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. ഭഗവാൻ എന്ന് വെച്ചാൽ അർജുനന്റെ ഗുരുവാണ്. ആ ഗുരു ഭഗവാനെ കാണാനുള്ള ഒരു അനുഗ്രഹം കൊടുക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ വിശ്വരൂപം അർജുനൻ കാണാണ്. അർജുനൻ ഭയങ്കര വിസ്മയത്തോടെയും ആശ്ചര്യത്തോടെയാണ് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണുന്നത്, ഭയങ്കര സന്തോഷത്തില്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രൂപം അർജുനൻ കാണുന്നത്. അപ്പൊ അങ്ങനെ അർജുനൻ അത് കണ്ടുകൊണ്ട് ഇരുന്ന് നല്ല സുഖത്തിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഭഗവാൻ ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി കാലരൂപം സ്വീകരിച്ചു. കാലരൂപം സ്വീകരിച്ചപ്പോ എന്താ, ദ്രാംഷ്ടകളൊക്കെ വന്നു. അപ്പൊ അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ ഭഗവാനോട് പറഞ്ഞു, എനിക്ക് ഈ കാലരൂപം കണ്ടിട്ട് എന്റെ മനസ്സാകെ പ്രശ്നമാകാണ്, എനിക്ക് പേടിയാവണമെന്ന് പറയാണ് അല്ലെ. അങ്ങനെ ഭഗവാന് മനസ്സിലായി. പിന്നെ അർജുനൻ കുറെ ഇങ്ങനെ നമ്മൾ പിച്ചും പേയും പറയണ പോലെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ അർജുനൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യാണ്, പിന്നെ അർജുനന്റെ ആദ്യം ചതുർഭുജ രൂപം കാണിച്ചു കൊടുക്കും, പിന്നെ ശ്രീകൃഷ്ണ രൂപം കാണിച്ചു കൊടുക്കും, സാധാരണ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, അർജുനനെ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇവരെ എല്ലാം ഭഗവാൻ നേരത്തെ കൊന്നു കഴിഞ്ഞു. അതും യുദ്ധം ചെയ്യാൻ ഒരു പ്രേരണയായല്ലോ, കാരണം ഓൾറെഡി ഇവരെ എല്ലാം കൊന്നു കഴിഞ്ഞു ഭഗവാൻ. അതെ. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ അർജുനോട് പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ഭഗവാൻ അർജുനോട് പറയുന്നുണ്ട്, ഭഗവാന്റെ ഈ രൂപം ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ കാണാന്ന് പറയുന്നത് വളരെ ദുർലഭം. കേട് പറഞ്ഞല്ല, എന്താ പറഞ്ഞ, ഭക്തന്മാർക്ക് പോലും പറ്റാത്ത കാര്യമാണ് ഭഗവാന്റെ ദിപൂജമല്ലേ? അല്ല, സുദൂർദർശൻ എന്ന് പറയുന്നത് അതില് അത് നല്ല ദർശനമാണ് അല്ലേ? അല്ലല്ല ഊഹിക്കാണ് ഇരുന്നിട്ട് എല്ലാവരും അതല്ല, സുദൂർദശമിതം രൂപം എന്നാ പറയുന്നത്. സുദൂർദശ ആണെന്ന് 52ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. കാരണം എല്ലാവർക്കും കാണാൻ സാധിക്കില്ല ശ്രീകൃഷ്ണ രൂപത്തില്. നമുക്കറിയാം, അല്ലാതെ തന്നെ നമുക്ക് പറയാലോ, നമ്മള് ബ്രഹ്മാവും ദേവന്മാരും ഒക്കെ എന്തെങ്കിലും പരാതികൾ പറയണമെങ്കിൽ ശ്രീകൃഷ്ണനെ കണ്ടിട്ടാണോ പരാതി പറയുന്നത്? അല്ല, നമ്മൾ ആരെ കാണുന്നത്? ക്ഷീരോദകശായി വിഷ്ണുവിനെ. ക്ഷീരോദകശായി വിഷ്ണു, പാലാഴിയില് ശയിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണുവിനെ കണ്ടിട്ടാണ് നമ്മൾ സിനിമയിലെ ടിവിയിലൊക്കെ കണ്ടിട്ടില്ലേ, ബ്രഹ്മാവും ദേവന്മാരെ. ക്ഷീരോദകശായി വിഷ്ണു അല്ലല്ലോ, കാരണോദകശായി വിഷ്ണു അല്ലേ? ക്ഷീരോദകശായി വിഷ്ണു, ക്ഷീരോദകശായി നമ്മുടെ മനസ്സിനകത്ത്, നമ്മുടെ ഹൃദയത്തിനകത്ത് വസിക്കുന്ന ആളല്ലേ, ആത്മാവായിട്ടിരിക്കുന്നു അല്ലേ? അവിടെ മാത്രല്ല ക്ഷീരോദകശായി വിഷ്ണു ഉള്ളത്. ക്ഷീരോദകശായി വിഷ്ണു, അതായത് പാലാഴിയിൽ ഇരിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായി. ക്ഷീരം എന്ന് വെച്ചാൽ പാല്. കാരണോദകശായി അല്ല, ഒരു ശ്ലോകത്തിന് പഠിച്ചത് മാതാജി, ഒരു അധ്യായത്തിൽ അങ്ങനെയല്ലേ വന്നത്? അങ്ങനെയല്ല മാതാജി, ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാത്തിന്റെ നിയന്താവ് നമ്മൾ പറയുന്നത് ക്ഷീരോദകശായി വിഷ്ണുവാണ്. ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ക്ഷീരോദകശായി വിഷ്ണു കേട്ടോ. കാരണോദകശായി വിഷ്ണു കാരണമാകുന്നേ ഉള്ളൂ. ഗർഭോദകശായി വിഷ്ണുവിനെ നമ്മൾ കാണുന്നില്ല. ക്ഷീരോദകശായി വിഷ്ണു ആണ് ഇപ്പൊ ഈ ദേവന്മാര് ബ്രഹ്മാവൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ പരാതി പറയണം, എന്തെങ്കിലും ഒരു തീർപ്പ് ഉണ്ടാക്കണമെങ്കിൽ ചെന്ന് പരാതി പറയുന്നത് ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നത്. ക്ഷീരസമുദ്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പരാതി പറയാനായിട്ട് ഭഗവാന്റെ. അപ്പൊ കാണുന്നത് ആരെയാണ്? ആ പാലാഴിയിലുള്ള ക്ഷീരോദകശായി വിഷ്ണുവിനാ കാണുന്നത്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലും കാണാനായിട്ട് സാധിക്കും. അതായത് ഒരു എംബസി പോലെ അത് പ്രവർത്തിക്കുന്നത് ഇത്. അതായത് ക്ഷീരോദകശായി വിഷ്ണുവിനോട് പറയുമ്പോ ക്ഷീരോദകശായി വിഷ്ണു ആണ് മുകളിലുള്ളവരോട് പറയുന്നത്. നമ്മളിപ്പോ ഗൾഫിലേക്ക് പോകാണ്ട് അവിടുത്തെ പരാതികൾ തീർക്കാനായിട്ട് ഇന്ത്യൻ എംബസി ഉണ്ടാവില്ലേ, അവിടെ പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കാര്യങ്ങൾ ക്ലിയർ ആക്കി തരുന്ന പോലെ തന്നെ ആണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോ ക്ഷീരോദകശായി വിഷ്ണുവിനോട് പറയും. അങ്ങനെ ക്ഷീരോദകശായി വിഷ്ണു അവരോട് പറഞ്ഞിട്ട് അത് സോൾവ് ചെയ്യണ്ടാവും. ഭഗവാനോട് പറയും, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിന് ആര് പരിഹാരം കാണും? ഭഗവാൻ ശ്രീകൃഷ്ണൻ പരിഹാരം കാണും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഈ ദേവന്മാര് പോലും ആരോടാണ് പറയുന്നത്? ക്ഷീരോദകശായി വിഷ്ണുവിനോട്. അവർക്ക് പോലും ആരെ കാണാൻ സാധിക്കുന്നില്ല? ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ സാധിക്കുന്നില്ല.
അപ്പൊ അത് വളരെ അപൂർവമായിട്ട്, പക്ഷെ നമുക്കറിയാം ഈ ദ്വാരകയിലുള്ളവർക്കും വൃന്ദാവനത്തിലുള്ളവർക്കും എന്ത് സാധിക്കുന്നുണ്ട്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒപ്പം നിൽക്കാനും കഴിക്കാനും കളിക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ആർക്ക്? ദ്വാരകാ നിവാസികൾക്കും വൃന്ദാവനത്തിലുള്ള. അപ്പൊ വൃന്ദാവനത്തിലൊക്കെ ജന്മം എടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെവരാണ് വൃന്ദാവനത്തിൽ വന്ന് ജന്മം എടുക്കുന്നുണ്ടാവുക. വൃന്ദാവനത്തില് ഭഗവാന്റെ ഒപ്പം കളിക്കുക കൂട്ടുകാരായിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ എന്താ പറയാ കാമുകിമാരായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ പല പല ഭാവത്തിലാണല്ലോ വൃന്ദാവനത്തിൽ ഭഗവാനോട് എല്ലാവരും, മാതാപിതാക്കള്, അങ്ങനെ പല രീതിയില്. അപ്പൊ അതൊക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പുൽക്കൊടി ആയിട്ട് എങ്കിലും വൃന്ദാവനത്തിൽ ജന്മം എടുക്കാൻ സാധിക്കുന്നത് മഹാഭാഗ്യാണ്. അതുപോലെ തന്നെ ദ്വാരകയിലും, ദ്വാരകാധീശന്റെ അടുത്തും ദ്വാരകയിലും അവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നേരിട്ട്, അല്ലെ? പക്ഷെ മറ്റുള്ളവർക്കൊന്നും അത് സാധിക്കുന്നില്ല. അതാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ വന്നിട്ട് പിന്നെ നമ്മൾ ഏതാ പറഞ്ഞത്? അപ്പൊ ഇത്രയാണ് നമ്മുടെ കഴിഞ്ഞ അധ്യായത്തിൽ. അപ്പൊ നമ്മള് 52, പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ലാസ്റ്റ് ശ്ലോകത്തില് 54-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? എന്നിൽ ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ അറിയാൻ സാധിക്കുള്ളൂ, എന്നെ ഈ കാണുന്ന രൂപത്തിൽ കാണാൻ സാധിക്കുള്ളൂ. ഭക്തി ഇല്ലാതെ ഭഗവാൻ അറിയാൻ സാധിക്കില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഭക്തിയാണ് ഭഗവാൻ അറിയാനും ഭഗവാനിലേക്ക് പ്രവേശിക്കാനുള്ള മാർഗം. വേറെ അവിടെ നടക്കില്ല, ഭഗവാന്റെ അടുത്ത് നടക്കില്ല. അപ്പൊ ഇനി അടുത്ത അധ്യായത്തിൽ അപ്പൊ നമുക്ക് പറയണം. അപ്പൊ നമുക്ക് ഇത്രയും പഠിച്ചപ്പോ നമുക്ക് എന്തറിയണം? ഭക്തി എന്താന്ന് അറിയണം. അപ്പൊ അടുത്ത് നമ്മുടെ ആവശ്യം അതാണ്, അല്ലെ? കാരണം ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ, ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? ഭക്തി വേണമെന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത് നമ്മുടെ ചോദ്യം എന്താണ്? എന്താണ് ഭക്തി, അല്ലെ? അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ടായിരിക്കണം? ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കണം, ഒരു സേവനം. ഭക്തിയുടെ സേവനം ആണ് ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യം. ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ടായിരിക്കണം? ഒരു ആക്ഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ കുട്ടികളുടെ ഉദാഹരണം പറഞ്ഞ പോലെ നമ്മുടെ മക്കളെ നമ്മൾ അവരോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാതിരുന്നാൽ അവിടെ എന്തില്ല? അവിടെ ഒന്നും നടക്കുന്നില്ല. പക്ഷെ അവിടെ എന്ത് നടക്കണം? ഒരു പ്രക്രിയ, ഒരു പ്രവൃത്തി നടക്കണം നമ്മുടെ. അതാണ് അടുത്ത അധ്യായത്തിൽ. അപ്പൊ ഭക്തിയുത സേവനത്തെ കുറിച്ച്, അതായത് 12-ാമത്തെ അധ്യായത്തിൽ ഒന്നുപോലും വിടാനില്ല. നമുക്ക് 20 ശ്ലോകമുള്ള ചെറിയൊരു അധ്യായമാണ്, പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. അതില് ഇപ്പൊ ഭക്തി എങ്ങനെയൊക്കെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും, ഭഗവാനോട് എങ്ങനെയൊക്കെ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഭഗവാൻ അതിൽ പറയുന്നത്. ആദ്യം പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്, പിന്നെ അതിൻ്റെ ആ ഒരു സ്റ്റേജ് കുറഞ്ഞു വരും. 5 കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പൊ ആദ്യം പറയുന്നതാണ് ഏറ്റവും വിശേഷപ്പെട്ടത്. രണ്ടാമത്തത്, ഒന്നാമത്തേന് 10 മാർക്കാണെങ്കിൽ 2-ന് 8, പിന്നത്തേന് 6 മാർക്ക്, പിന്നെ 4, പിന്നെ 2, അങ്ങനെ നമുക്ക് പറയാം. പിന്നെ അതുപോലെ തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ, അതും ഇതേപോലെ തന്നെ ഏറ്റവും ഫസ്റ്റ് പറയുന്നത് 10 മാർക്കാണെങ്കിൽ പിന്നെ കുറഞ്ഞു വരും. അപ്പൊ ഭക്തന് വേണ്ട ക്വാളിറ്റീസ്, ഗുണങ്ങളും അതുപോലെ തന്നെ എങ്ങനെയൊക്കെ നമുക്ക് ഭക്തി ചെയ്യാം, ഈ 2 കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്, ഈ ഭക്തി യോഗത്തിൽ പറയുന്നത്. അപ്പൊ അത്രയും വിശേഷപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് എന്ത്? 12-ാമത്തെ അധ്യായം. നിങ്ങളിത് 1-ാമത്തെ ലെവലിൽ മുഴുവനും പഠിച്ചതാണ്. ഇവിടെ നമുക്കൊരു റിവിഷൻ ആയിരിക്കും ഇത് 12-ാമത്തെ അധ്യായം. 1-ാമത്തെ ലെവലിൽ നമ്മൾ 20 ശ്ലോകമുള്ളത് മുഴുവൻ നമ്മൾ എടുത്തിട്ടുണ്ടാവുമല്ലോ. എടുത്ത് അപ്പൊ നമുക്കിവിടെ ഒന്നും കൂടി അതൊരു റിവിഷൻ പോലെ ആയിരിക്കും. നമുക്ക് ഈ അധ്യായം എടുക്കാം. അപ്പൊ ഹരേ കൃഷ്ണ. അധ്യായം 12 ഭക്തിയോഗം. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ 12-ാമത്തെ അധ്യായത്തില് 20 ശ്ലോകങ്ങളാണ് ആകെയുള്ളത്. അതിൽ 1 മുതൽ 7 വരെയുള്ള ശ്ലോകത്തില് അവ്യക്തിഗതവാദത്തിന് മേലുള്ള ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. അവ്യക്തിഗതവാദത്തിന് മേലുള്ള ഭക്തി. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ. അപ്പൊ ഏറ്റവും ഉയർന്നത് മുതൽ ഏറ്റവും താഴ്ന്നത് വരെ. അപ്പൊ നമുക്ക് ആ ഭക്തിയുടെ ആ ഒരു 5 സ്റ്റേജസ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ആ ഭക്തി ചെയ്യാൻ സാധിക്കുന്നതിന് പറയുന്നതാണ് 8-ാമത്തെ മുതൽ 12-ാമത്തെ വരെയുള്ള 5 ശ്ലോകങ്ങള്. ഈ 13 മുതൽ 20 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ, അതൊരു ഭക്തന് വേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങള് പറയുന്നത്. 1-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ സ്വാം പരിപാസത്തെ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം കേ യോഗ വിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയത്തും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ അങ്ങയ്ക്ക് സേവനം ചെയ്യുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ, ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അതായത്
ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തില് ആരാധിക്കുന്നവരാണോ, ഭഗവാൻ ആ പ്രകാശത്തില് ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ആരാ അന്വേഷിക്കുന്നത് ഇവിടെ? അർജുനൻ അന്വേഷിക്കുന്നത്. പൊതുവെ ആത്മീയവാദികൾ രണ്ട് വിധത്തിലുള്ളതാണ്, അവ്യക്തിഗതവാദികളും വ്യക്തിവാദികളും. ഒന്ന് അവ്യക്തിഗതവാദികൾ, അതായത് ഭഗവാനെ ബ്രഹ്മജ്യോതിയായിട്ട് കണ്ട് ബ്രഹ്മജ്യോതിയെ ആരാധിക്കുന്നവര്. രണ്ടാമത്തത് വ്യക്തിഗതവാദികൾ, ഭഗവാനായിട്ട് കണ്ട് ആരാധിക്കുന്നവര്. വ്യക്തിഗതവാദിയായിട്ടുള്ള ഭക്തൻ തന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും. ഇപ്പൊ ഒരു വ്യക്തിവാദി എന്താ ചെയ്യുന്നത്? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടേയിരിക്കും. ഭഗവാന് മാല ചാർത്തി കൊടുക്കും, ഭഗവാന് നല്ല ഭംഗിയുള്ള ഡ്രസ്സുകൾ അണിയിച്ചു കൊടുക്കും. എങ്ങനെയൊക്കെ നമുക്ക് ഭഗവാനെ സേവിക്കാൻ സാധിക്കും അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. അവ്യക്തിഗതവാദികളും സേവനത്തിൽ ഏർപ്പെടും, പക്ഷെ അവരെങ്ങനെയല്ല, ഭഗവാനെ നേരിട്ട് അവർ സേവിക്കുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? അവ്യക്തമായിട്ടുള്ള നിരാകാര ബ്രഹ്മത്തെ, ആ ബ്രഹ്മജ്യോതിയാണ് ആര് ചെയ്യുന്നത്? അവര് ധ്യാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതില് രണ്ട് കൂട്ടരുണ്ട്, അവ്യക്തവാദികളുണ്ട്, വ്യക്തിവാദികളുണ്ട്. അപ്പോ വ്യക്തിവാദികള് ഭഗവാനെ നേരിട്ട് സേവനം ചെയ്യുന്നു, മറ്റുള്ളവരെന്താ ചെയ്യുന്നത്? ആ ബ്രഹ്മജ്യോതിയെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ടു കൂട്ടര. ഇതിൽ അർജുനൻ ഏത് വകുപ്പിൽ വരും? അർജുനൻ ആരാണ്? ആദ്യത്തെ വ്യക്തിഗതവാദി. രണ്ടാമത്തെ. അർജുനൻ ഭഗവാന്റെ ആ രൂപത്തെയാണ് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ അതും കൂടി ഉണ്ട്. അർജുനൻ ചെയ്യുന്നത് കറക്റ്റ് ആണെന്നും കൂടി അർജുനൻ അറിയണം. അതിനും കൂടിയാണ് അർജുനൻ അങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ശ്രീ ഭഗവാനുവാച മയ്യാ വേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത തേമേ യുക്തതമോ മദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് ദൃഢവിശ്വാസത്തോടു കൂടി എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതില് മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? എന്നെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണത നേടിയവർ, ഏറ്റവും ശ്രേഷ്ഠത ആയിട്ടുള്ളവരെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോ ഭഗവാന് വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ അല്ലെങ്കിൽ പരിപൂർണതയുള്ളവരെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറയാണ്? ഏതോക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പരിപൂർണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ ആദ്യം പറഞ്ഞു ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവരെന്ന്. എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? എന്നിരുന്നാ പോലും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയില് താല്പര്യം ഉണ്ടായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത അവ്യക്തമായ സർവവ്യാപ്തമായ അചിന്യമായിട്ടും സ്ഥിരമായിട്ടും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് എന്തിന്? ആ നിരപേക്ഷ തത്വത്തെ, ആ വ്യക്തിശൂന്യ സങ്കല്പത്തെ, ആ ബ്രഹ്മജ്യോതിയെ പരിപൂർണമായിട്ടും ഉപാസിക്കുന്നവരും ആരെ തന്നെ പ്രാപിക്കും? എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറയുന്നു വ്യക്തി രൂപത്തിൽ എന്നെ ആരാധിക്കുന്നവരാണ് പരിപൂർണത, കൂടുതൽ ശ്രേഷ്ഠരായവര് പരിപൂർണത നേടുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് അവ്യക്തിഗതവാദികൾക്കും എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട്, ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ അവർക്ക് കുറെ കറങ്ങിയിട്ട് അവർക്ക് ഭഗവാൻ എത്താൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. സാധാരണ ജനങ്ങൾക്ക് ഇത്തരം വ്യക്തിശൂന്യ സാക്ഷാത്കാരം വളരെ പ്രയാസമാണ്. അപ്പൊ എല്ലാവർക്കും ഇത് സാധിക്കില്ല. വ്യക്തിശൂന്യ സങ്കല്പം ഇത് വളരെ പ്രയാസമാണെന്നാണ് പറയുന്നത് ഇവിടെ. ക്ലേശാധികതരസ്തേഷം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹിഗതിർ ദുഃഖം ദേഹവത്പിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പോ ഭഗവാൻ എന്നിട്ട് എന്താ അടുത്ത ശ്ലോകത്തിൽ പറയണത്? ആ ഭഗവാന്റെ പരമപുരുഷന്റെ അവ്യക്തമായിട്ടുള്ള
പിന്നെ വ്യക്തിശൂന്യ ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. അവർക്കൊരു വ്യക്തിയെ ആരാധിക്കുന്ന പോലെയല്ല ഒരു ജ്യോതിയെ ആരാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ് പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഈ ശാരീരിക ബോധത്തിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള മുന്നേറ്റം വളരെ പ്രയാസമാണെന്ന്, അതായത് ഭൗതികവാദികൾക്കൊക്കെ ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്ന് ഇവിടെ പറയുന്നത്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അപ്പൊ നമുക്കറിയാം തെരുവില് പല സ്ഥലത്തും എന്തുണ്ട്, തപാൽ പെട്ടികൾ ഉണ്ടാവും. നമ്മൾ ആ തപാൽ പെട്ടികളിൽ കത്തിട്ടാലും നമ്മൾ എഴുതിയിരിക്കുന്ന അഡ്രസ്സിൽ കറക്റ്റ് ആയിട്ട് ആ ലെറ്റർ കിട്ടും. പക്ഷെ തപാൽ പെട്ടിയാണെന്ന് പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും ഒരു പെട്ടിയിലാണ് നമ്മൾ ആ ലെറ്റർ ഇട്ടെങ്കിലോ അത് നമ്മൾ വിചാരിക്കുന്ന അഡ്രസ്സിൽ അത് പോകില്ല, അത് നടക്കില്ല. അതേപോലെ തന്നെയാണ് എന്ത് പറയുന്നത്, അർച്ചാവിഗ്രഹം, ഭഗവാന്റെ അർച്ചാവിഗ്രഹത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഇതിനെയാണ് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ ഒരു അവതാരമാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കുന്നത്. അപ്പൊ അർച്ചാവിഗ്രഹം എന്ന് പറഞ്ഞാല് നമ്മൾ വിഭൂതികളെ കുറിച്ച് പറയുന്ന പോലെ തന്നെ നമുക്ക് ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, നമുക്ക് അതിനുള്ള യോഗ്യതകൾ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കില്ല. പക്ഷേ ഈ ഭൗതിക പ്രകൃതിയില്, ഭൗതിക പ്രപഞ്ചത്തില് ഈ നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തില് ഭൗതികമായ മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളെയാണ് എന്ത് പറയുന്നത്, അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ അവതാരം തന്നെയാണ്. ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരമാണ്. അത് നമുക്ക് കാണാൻ സാധിക്കാവുന്ന രീതിയിലുള്ള ഭഗവാന്റെ അവതാരമാണ് എന്ത്, അർച്ചാ വിഗ്രഹം. നമുക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിൽ. കാരണം നമുക്ക് കാണാൻ എങ്ങനെ സാധിക്കാം? ഈ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിക്കുമ്പോഴാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തില് ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഭഗവാന്റെ എന്താ പറയാ, ഭഗവാന്റെ രൂപം അല്ലെ, അതാണ് എന്ത്, അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തില് ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഭഗവാന്റെ ആ രൂപമാണ് എന്ത്, അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ആ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ അർപ്പിക്കുന്നതെല്ലാം ആരിലേക്കാണ് എത്തുന്നത്, ഭഗവാനിലേക്കാണ് എത്തുന്നത്. കാരണം അത് ഭഗവാന്റെ അവതാരമാണ്. അപ്പൊ ആ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ അർപ്പിക്കുന്നത് മുഴുവൻ ആര് സ്വീകരിക്കും? ഭഗവാൻ സ്വീകരിക്കും. അതിൽ നമുക്ക് അപ്പൊ അങ്ങനെ ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കിപ്പോ ഭഗവാനെ സേവിക്കാൻ സാധിക്കുക എങ്ങനെയാണ്? നമുക്ക് ആ അർച്ചാ വിഗ്രഹങ്ങളെ സേവിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ സേവിക്കാൻ സാധിക്കും. കാരണം ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ട് ഭഗവാൻ നൽകിയിരിക്കുന്ന ഭഗവാന്റെ അവതാരമാണ് ആര്, ഈ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ അർച്ചാ വിഗ്രഹം എന്താന്നുള്ളത്? ഇതിനെയാണ് അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഇനി എന്താ ഇവിടെ പറയുന്നത്? ഭഗവാൻ പറയുന്നു, ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഭഗവാൻ പറയുന്നത്, ആരാണോ എല്ലാ കർമ്മങ്ങളും എനിക്ക് സമർപ്പിച്ചുകൊണ്ട് എന്നെ ഭജിക്കുന്നത് ആ ഭക്തനെ ഞാൻ എന്ത് ചെയ്യും? ഈ ജനന മരണ സാഗരത്തിൽ നിന്ന് ഞാൻ കരകയറ്റും. വേഗം തന്നെ ഞാൻ അവരെ രക്ഷിക്കുമെന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ ജനന മരണ സാഗരത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് എന്തിനു സാധിക്കും? നമുക്ക് എന്ത് ചെയ്താൽ മതി? എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ചെയ്യാം. അങ്ങനെ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജനന മരണ ചക്രത്തിൽ നിന്ന്, നമ്മുടെ ആ സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ കരകയറ്റും. ഒരു ശിശു പൂർണ്ണമായിട്ടും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്. അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതവുമാണ്. അതുപോലെ തന്നെ ഒരു ഭക്തൻ മറ്റു ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗാഭ്യാസനം പരിശീലനം ആവശ്യമില്ല. കാരുണ്യാതിരേകത്താൽ ഭഗവാൻ സ്വയം ഗരുഡ വാഹനത്തിലേറി വന്ന അയാളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കും. അപ്പൊ ഭഗവാൻ പറഞ്ഞെന്താണ്? ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്യുക, എല്ലാ കർമ്മങ്ങളും ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ നമ്മളെ
ഈ സമുദ്രത്തിൽ നിന്ന്, അതായത് ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഉദാഹരണം പറയുന്നത് ഒരു ശിശു എപ്പോഴും ആരുടെ സംരക്ഷണത്തിലാണ്? അച്ഛന്റെ അമ്മയുടെ സംരക്ഷണത്തിലായിരിക്കും. അതേപോലെ തന്നെയാണ് ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയാണ്? ഭഗവാന്റെ സംരക്ഷണത്തിലാണ്. അപ്പോ ആ ഭക്തനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് കരകയറ്റാനായിട്ട് എന്തിന്റെ ആവശ്യമില്ല? വേറെ യോഗ പരിശീലനത്തിനൊന്നും ആവശ്യമില്ല. ഭഗവാന് തന്നെ എന്ത് സാധിക്കും? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഈ ഭൗതിക ലോകത്ത് നിന്ന് ആത്മീയ ലോകത്തിലേക്ക് മാറ്റാനായിട്ട് ആർക്ക് പെട്ടെന്ന് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭഗവാൻ സ്വയം ഗരുഡ വാഹനത്തിലേറി വന്ന് അയാളെ ഭൗതികത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സമുദ്രത്തിൽ വീണുപോയ ഒരാൾക്ക് എത്ര തന്നെ പാടുപെട്ടാലും നല്ലൊരു നീന്തൽക്കാരനാണെങ്കിൽ പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്ന് വരും. എന്നാൽ മറ്റൊരാൾ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ അയാളെ രക്ഷപ്പെടും. അപ്പൊ നമുക്കതിന് പറയുന്നത്, എത്ര വലിയൊരു നീന്തൽക്കാരനായാൽ പോലും സമുദ്രത്തിൽ വീണ് കഴിഞ്ഞാൽ അയാൾക്ക് നീന്തി രക്ഷപ്പെടാനായിട്ട് കുറച്ച് പ്രയാസമാണ്. പക്ഷെ നമുക്കൊരു സപ്പോർട്ടിനൊരു ആളുണ്ടെങ്കിൽ, നമുക്കൊരു കൈ കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് എളുപ്പത്തിൽ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതേപോലെയാണ് അവിടെ ആര് പ്രവർത്തിക്കുന്നത്? ഭഗവാൻ പ്രവർത്തിക്കുന്നത്. ഇനി അടുത്തത് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങള്. ഏറ്റവും ഉയർന്നത് മുതല് ഏറ്റവും താഴ്ന്നത് വരെ. ഒന്നാമത്തെ പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ ഭഗവാനിൽ വാഴിക്കുക. പിന്നെ അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഓർക്കാനും ഒരാളുടെ ആഗ്രഹം കഴിയും വർദ്ധിപ്പിന് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. അത് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ കർമ്മം ഭഗവാന് സമർപ്പിക്കുക. അത് സാധിച്ചില്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലം സമർപ്പിക്കുക. അതും സാധിച്ചില്ലെങ്കിൽ ജ്ഞാനാർജനം ചെയ്യുക, ജ്ഞാനം നേടുക. അതോടൊപ്പം തന്നെ ധ്യാനം ചെയ്യുക. അങ്ങനെ 5 ഘട്ടങ്ങളാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഘട്ടം 5 കാര്യങ്ങൾ. ഒന്നാമത്തെ പറയുന്നത് മയ്യാ വേമന ആതസ്യ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അഥാ ഊർധം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഭഗവാൻ ആദ്യം പറയുന്നത് എന്താ പറയണത്? മനസ്സും ബുദ്ധിയും ഭഗവാനിൽ സ്ഥിരമാക്കാനാ പറയണത്. അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴും എന്നോടൊപ്പമായിരിക്കും. അപ്പൊ നീന്തിക്കുണ്ടാവും. അപ്പൊ ആദ്യം തന്നെ അനന്യഭക്തി ഫസ്റ്റ് പറയണത്. അനന്യഭക്തിയെ കുറിച്ച് പറഞ്ഞു. അനന്യഭക്തി എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആരും പ്രേരിപ്പിക്കാതെ, ആരുടെ പ്രേരണ ഇല്ലാതെ സ്വമനസാലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ സമർപ്പിക്കുക. ഇപ്പൊ വൃന്ദാവനത്തിലുള്ളവരുടെ ഒക്കെ ഭക്തി ആരും പറഞ്ഞിട്ടല്ല, അവർ ഓട്ടോമാറ്റിക്കലി അവരെങ്ങനെയാണ്? വൃന്ദാവനത്തിലുള്ളവർ ഭക്തന്മാരാണ്. അതേപോലെ അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറഞ്ഞത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപിക്കുക. അപ്പൊ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ സ്ഥിരമാക്കുക. ആരും പറഞ്ഞിട്ടല്ല, സ്വമേധയാ തന്നെ നമ്മൾ ചെയ്യുക. അതാണ് അനന്യഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ കാര്യം പറയുന്നത് എന്താണ്? അനന്യഭക്തി. അതായത് ഭഗവാനിൽ മനസ്സും ബുദ്ധിയും ഭഗവാന്റെ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് ഫസ്റ്റ് പറയുന്നത് ഭക്തിയുടെ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പൊ അതിലെന്താ പറയണത്? ഭഗവാന്റെ തിരുനാമ ജപം ചെയ്യുക. ഭഗവാന്റെ തിരുനാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്കറിയാം എന്താണ് അവിടെ? ഭഗവാനും രാധാറാണിയും എന്താണ് ചെയ്യുന്നത്? നമ്മുടെ നാവിന്മേൽ നൃത്തം വെക്കുകയാണ് പറയുന്നത്. ഭക്തൻ ഭഗവാനുമായിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കുന്നു. ആ ഉച്ഛിഷ്ടം ഭക്ഷിച്ച് ഭക്തൻ കൃഷ്ണവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭക്തൻ ഭഗവാന് വേണ്ടിയിട്ട് നൈവേദ്യം ഉണ്ടാക്കി സമർപ്പിക്കുമ്പോഴോ ഭഗവാൻ അത് സ്വീകരിക്കും. ഭഗവാൻ കാരുണ്യമായിട്ട് നമുക്കത് നൽകുകയും ചെയ്യും. അത്തരം സേവന ക്രിയകളിൽ ഏർപ്പെടാത്തവർക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നെന്ന് മനസ്സിലാക്കില്ല. എങ്കിലും ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയയാണിത്. അപ്പൊ ഇത് ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് എങ്ങനെ സംഭവിക്കുന്നെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഇതിനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവത്ഗീതയും മറ്റുള്ള ഗ്രന്ഥങ്ങളെല്ലാം നമുക്ക് ശുപാർശ ചെയ്യുന്നത് എന്താണ്? ഈ അനന്യഭക്തി. അതായത് ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാന് പ്രസാദം നിവേദിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് സ്വമേധയാ നമ്മൾ ചെയ്യുക. ആരും പറഞ്ഞിട്ടല്ല, നമ്മൾ തന്നെത്താനെ ചെയ്തു പോകാം. അതാണ് ഫസ്റ്റത്തെ പറയണത്. അനന്യ ഭക്തിയെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ പറയണത്? ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി ഇത് സാധിക്കില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. അപ്പൊ ആദ്യം പറഞ്ഞ കാര്യം എല്ലാവർക്കും സാധിക്കില്ല. ഭഗവാന്റെ കാരുണ്യമുള്ളവർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. അപ്പൊ എല്ലാവർക്കും അത് സാധിക്കില്ല. അത് സാധിച്ചില്ലെങ്കിൽ നമുക്ക് രണ്ടാമത്തെ കാര്യം തിരഞ്ഞെടുക്കാം. എന്താണ് അവിടെ? സാധനാഭക്തി. അതായത് ഒന്നാമത് പറഞ്ഞ കാര്യങ്ങൾ തന്നെ
ഒന്നാമത്തിൽ നമ്മൾ എന്താണ്, നമ്മൾ തന്നെ സ്വയം ചെയ്യാണ്. നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കുക. ആരും പറഞ്ഞിട്ടല്ല, തന്നെത്താനെ നമ്മൾ ചെയ്യുന്നതാ. രണ്ടാമത്തത് സാധനാ ഭക്തി എന്ന് പറഞ്ഞാല്, ഇവിടെ രണ്ടാമത്തെ എന്താ പറഞ്ഞ, അർജുന ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തി യോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അതാണ് സാധനാ ഭക്തി എന്ന് പറയുമ്പോ. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ നാമം ജപിക്കണം, ഭഗവാന് നിവേദ്യം അർപ്പിക്കണം, മംഗളാരതി അറ്റൻഡ് ചെയ്യണം, ഇതൊക്കെ നമുക്ക് ചെയ്യണം. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. നമുക്കൊന്നില്ലെങ്കിൽ മടി വരണോ, നമുക്ക് ആ സമയത്ത് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണേ, നമ്മളൊരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യും. നമ്മളപ്പോ ഒരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ ഗുരു പറയുന്നത് പോലെ നമ്മൾ ചെയ്യും. ഇപ്പൊ നമ്മൾ രാവിലെ പറയില്ലേ മംഗളാരതി അറ്റൻഡ് ചെയ്യണം, എന്നും ഞാൻ ഇങ്ങനെ പറയും, അല്ലെങ്കിൽ ഭാഗവതം ക്ലാസ് കേൾക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് വിചാരിക്കും, ഈ മാതാജി എന്നും പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യും. മാതാജിക്ക് പ്രയാസാവണ്ടേ, എന്നും പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാണ്. അപ്പൊ നമ്മൾ പക്ഷെ നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ നമ്മൾ അത് ചെയ്യുന്നുണ്ട്. മാതാജി പറഞ്ഞിട്ടായാലും നമ്മൾ അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറെ ദിവസം ചെയ്ത് വരുമ്പോ നമുക്ക് അതിന് രുചി വരും. പിന്നെ നമ്മൾ അത് സ്വമേധയാ തന്നെ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ നമുക്ക് വീണ്ടും എന്തിലേക്ക് പോകും, ഒന്നാമത്തെ രീതിയിൽ നമ്മൾ സ്വയം ചെയ്യാൻ മാറും. അപ്പൊ അതാണ് സാധനാ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമുക്ക് സ്വമേധയാ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ഗുരു പറയുന്നത് പോലെ, ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യുക. അതാണ് ഭക്തി യോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം നമ്മൾ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റത് സ്വമേധയ ഉണ്ടാകും, രണ്ടാമത്തത് വളർത്തിയെടുക്കുന്നു. ഒരു ആത്മീയ ആചാര്യന്റെ മേൽനോട്ടത്തിൽ വേണ്ടുന്ന നിയമനിബന്ധനകളോടെ ചെയ്യുന്ന ഭക്തി യോഗ പരിശീലനം ആരെയും ഭഗവത് പ്രേമത്തിലേക്ക് എത്തിക്കും. അപ്പൊ നമ്മൾ ഈ രണ്ടാമത്തത് ഇതാണ് പറഞ്ഞത്. ഒന്നാമത്തേത് നമ്മൾ സ്വമേധയാ തന്നെ ചെയ്യുന്നു, രണ്ടാമത്തത് ആ കാര്യങ്ങൾ തന്നെ നമ്മൾ മറ്റുള്ള ഒരു ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ അത് ചെയ്ത് ഈ ആഗ്രഹം നമ്മൾ വളർത്തിയെടുക്കുക. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ഒന്ന് അനന്യഭക്തി, രണ്ടാമത്തത് സാധനാഭക്തി. സാധനയിലൂടെ നമ്മൾ അത് ചെയ്ത് കൊണ്ടുവരുന്നത് രണ്ടാമത്തത്. ഇനി ഇതും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കും. ഇതും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കണമെന്നില്ല. ഇപ്പൊ എല്ലാവർക്കും ഒരേപോലെ സമയം ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ രാത്രി ഭയങ്കര ലേറ്റ് ആയിട്ട് കിടന്നുറങ്ങുന്നവരാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കാൻ പറ്റണമെന്നില്ല. ഇതും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ കാര്യം ഭഗവാൻ പറയാണ്. എന്താണ് മൂന്നാമത്തെ? നിഷ്കാമകർമ്മം. നിഷ്കാമകർമ്മം ചെയ്യുക. അതായത് അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമ വാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് നീ പരിപൂർണതയിലെത്തും. അപ്പൊ ഇനി ഈ പറഞ്ഞ രണ്ട് കാര്യം, ഒന്നാമത്തെ നമ്മൾ സ്വമേധയാ ചെയ്യുന്നു അനന്യഭക്തി, അതല്ല രണ്ടാമത്തത് ആ കാര്യങ്ങൾ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നു. അതായത് നമ്മൾ അത് വളർത്തിയെടുത്ത് കൊണ്ടുവരുന്നു. അതാണ് സാധനാ ഭക്തി. ഇത് രണ്ടും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ എന്താ പറയണത്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ഭഗവാൻ പറയുന്നത്. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് പൂർണ്ണതയിലെത്താം. നിഷ്കാമ കർമ്മം ചെയ്യുക. അത് കർമ്മം ചെയ്യുക, കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണ്, അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. അതാണ് മൂന്നാമത്തെ പറയുന്നത്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട്. അതായത് നമുക്ക് എന്ത് ചെയ്യാം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് സൗമ്യനസം ഉണ്ടാവുക. നമുക്ക് ഭഗവാനെ പ്രചരിപ്പിക്കാനായിട്ട്, ഭഗവാന്റെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാം നമുക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അമ്പലങ്ങൾ പണിയാൻ സഹായിക്കാം. പിന്നെ അതുപോലെ തന്നെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഓഫീസുകൾ പണിയാനായിട്ട് സഹായം ചെയ്തു കൊടുക്കാം. അങ്ങനെ നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. തന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അതിൽ ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സൗമ്യനശാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമൂഹത്തിലെത്താനും പരിപൂർണത നേടാനും സഹായിക്കുക. അപ്പൊ നമുക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ജോലി ചെയ്തിട്ട് അതിന്റെ ചെറിയൊരു ശതമാനം നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാന്റെ സേവനം. ഇപ്പൊ നമ്മളിപ്പോ ഭഗവത്ഗീത പഠിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് ഈ ഭഗവത്ഗീത ക്ലാസ്സിനെ കുറിച്ച് നമുക്ക് കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ അവരോട് പറയണം, ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്തോളൂ, നിങ്ങൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ എന്താണ്, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. നമുക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ അത് ചെയ്യണം. എന്തിനാണ്, അവർക്ക് ക്ഷേമം ഉണ്ടാക്കുന്ന കാര്യമാണ് നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ ഒരാളെ ക്ലാസ്സിൽ കയറ്റുന്നത് കൊണ്ട് എനിക്കും പ്രയോജനമില്ല, നിങ്ങൾക്കും പ്രയോജനമില്ല, ഒന്നുമില്ല. പക്ഷെ എന്താണ്, അവർക്ക് അതിന്റെ ഗുണം ഉണ്ടാവും, അവർക്കതിന്റെ ഗുണമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. അതും എന്താണ്, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. കാരണം നമ്മുടെ ലക്ഷ്യം എന്താണ്, എല്ലാവരെയും കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ മൂന്നാമത്തെ കാര്യം ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, നിഷ്കാമ കർമ്മം ചെയ്യുക.
ഇനി അതും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ. ഇപ്പൊ എല്ലാവരും ഭക്തന്മാരാവണമെന്നില്ല അല്ലെ. ഇപ്പൊ എല്ലാവരോടും ഭക്തിയിലൂടെ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ എല്ലാവരും അതൊന്നും സമ്മതിച്ചു തരണമെന്നില്ല. അപ്പൊ അതും നമുക്ക് ചെയ്യാൻ സാധിച്ചിരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാണ് ഭഗവാൻ പറയുന്നത്? ഇപ്പൊ നേരിട്ട് ഭഗവാന് വേണ്ടി ഇങ്ങനെ സേവനം ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ജോലിയുടെ പൈസ എടുത്ത് അമ്പലം പണിയാനായിട്ട് സഹായിക്കണം, അല്ലെങ്കിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും അത് ചെയ്യണമെന്നില്ല. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്കും എന്ത് ചെയ്യാം? ഭഗവാനെ സേവിക്കാൻ അവസരം ഉണ്ടാക്കാണ് ഭഗവാൻ 4ാമത്തെ കാര്യത്തിലൂടെ. എന്താണ്? സകാമ കർമ്മം. അതായത് ഇവിടെ എന്താ പറയണത്? അഥൈതാഥപ്യശക്തോസി കർത്തും അത്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പോ എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? സർവകർമ്മത്തിന്റെ ഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കുക. അതായത് ഇപ്പൊ നമ്മള് എന്താ പറയാ, നമ്മളിപ്പോ വീട്ടില് നമുക്ക് സാഹചര്യം അനുകൂലമല്ല, എല്ലാവരും സമ്മതിക്കുന്നില്ല, ബന്ധുക്കളൊക്കെ ഇതിന് ഭക്തിയിലേക്ക് വരാനോ അല്ലെങ്കിൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോകാനൊന്നും സമ്മതിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മള് ചെയ്യുന്ന പ്രവർത്തികളുടെ, ഒരാൾ ചെയ്യേണ്ടത് തന്റെ പ്രവർത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതായത് നമുക്കിപ്പോ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. അതായത് ഇപ്പൊ ആശുപത്രികള്, വൃദ്ധസദനങ്ങള്, പിന്നെ അതുപോലെ തന്നെ അനാഥാലയങ്ങള്, അങ്ങനത്തെ സാമൂഹ്യ സംഘടനകള്, ഒരു വ്യക്തികൾ ചെയ്യുന്നതല്ല, അല്ലാതെ സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങള്, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം? സഹായങ്ങൾ ചെയ്യാം. ശരീരം കൊണ്ടോ പൈസ കൊണ്ടോ ഒക്കെ നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഭക്തിയിലേക്ക് വരുന്നത്? പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ അറിയാതെ തന്നെ എന്ത് വരും? നമ്മുടെ ഉള്ളില് ആ ഭക്തിയുടെ ഒരു ഇത് വന്നു തുടങ്ങും. നമ്മള് മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ അവിടെ എന്ത് സംഭവിക്കും? നമുക്ക് അവിടെ ശുദ്ധീകരണം സംഭവിക്കും. അങ്ങനെ പതുക്കെ നമ്മൾ എന്തിലേക്ക് കടക്കും? ഭക്തിയിലേക്ക് കടക്കും. അപ്പൊ ഇവിടെ ഭക്തി ഇല്ലാത്തവർക്കും ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം ഭഗവാൻ നൽകുന്നതാണ് ഈ 7ാമത്തെ നമ്മൾ ഈ പറയുന്ന ഏത് കർമ്മം? സകാമ കർമ്മം. അതാണ് 4ാമത്തെ കാര്യം പറയുന്നത്. ഇനി ഇതും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കൂ. അങ്ങനെയാണെങ്കിൽ 5ാമത്തെ കാര്യം ഭഗവാൻ പറയുന്നുണ്ട്, ജ്ഞാനം നേടാനായിട്ട്. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മ ഫലത്യാഗ സ്യാഗ ശാന്തിരനന്തരം. ഇനി ഈ പറഞ്ഞ 4 കാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് 5ാമത്തെ എന്താ പറയണത്? ഇതും നിനക്ക് പരിശീലിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കുക. അപ്പൊ ഇതും പറ്റണില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ ജ്ഞാനം നേടാം. ജ്ഞാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ധ്യാനിക്കാനായിട്ട് സാധിക്കും. പരമാത്മാവിനെ ധ്യാനിച്ച് ആ പരമാത്മാവിലൂടെ നമുക്ക് ഭഗവത് സാക്ഷാത്കാരത്തിലെത്താം. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 5 കാര്യങ്ങൾ പറഞ്ഞു. 1ാമത്തത് അനന്യഭക്തി. നമ്മള് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ സമർപ്പിക്കുക, സ്വമേധയാ ചെയ്യുന്നത്. 2ാമത്തത് സാധനാ ഭക്തി. സ്വമേധയാ ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ പതുക്കെ ആഗ്രഹം വളർത്തിയെടുക്കുന്നത് സാധനാ ഭക്തി. 3ാമത്തത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, നിഷ്കാമ കർമ്മം ചെയ്യുക. 4ാമത്തത് സകാമ കർമ്മം. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കാത്തവർക്ക് എന്ത് ചെയ്യാം? നമ്മൾ ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പൊതു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ നമുക്ക് എത്താം. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ 5 കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പറയുന്നത്. സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളാണുള്ളത്. ഒന്ന്, നേരെ എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തോടുള്ള ഭക്തിയുടെ സേവനം 1ാമത്തെ. 2ാമത്തത് ക്രമികമായിട്ടുള്ള വളർച്ച കൊണ്ടുള്ള മാർഗം. അതായത് കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു, ജ്ഞാനം നേടുന്നു, ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നു, പിന്നെ ഭഗവത് സാക്ഷാത്കാരത്തിലെത്തിക്കുന്നു. നമ്മളിപ്പോ തന്നെ പറഞ്ഞത് പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരം നേടുന്നു. പടിപടിയായി നീങ്ങുന്ന ഈ വഴിയോ പെട്ടെന്ന് എത്തുന്നതിനുള്ള വഴിയോ നമുക്ക് സ്വീകരിക്കാം. ഇതിൽ ഏത് വഴി വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. പടിപടിയായിട്ടുള്ളതും സ്വീകരിക്കാം, നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനുള്ളതും അതായത് ഭക്തി സേവനവും നമുക്ക് സ്വീകരിക്കാം. ഇനി അടുത്ത ശ്ലോകങ്ങളില് ഭഗവാൻ
ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ, ഒരു ഭക്തന് വേണ്ട ഗുണങ്ങളാണ് പറയുന്നത്. അതിൽ ഏറ്റവും ഉയർന്നത് മുതൽ ഏറ്റവും താഴ്ന്നത് വരെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? 13-14 ശ്ലോകത്തിൽ പറയുന്നു, അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച്ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാതാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർയോ മത് ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ, ഫസ്റ്റ് പറയുന്ന കാര്യം എന്താണ്? മത്സരം പാടില്ല എന്ന് പറഞ്ഞത്. മത്സര ബുദ്ധി നമുക്ക് ഉണ്ടാവാൻ പാടില്ല ഒരിക്കലും. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തുകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായി സദാ സംതൃപ്തനായി നിയന്ത്രിതാത്മാവായിട്ട് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയാണ്? മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല, എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തായിരിക്കണം, ഒന്നിലും അവകാശബോധം ഉണ്ടാവാൻ പാടില്ല, മിഥ്യാഹങ്കാരം ഇല്ലാതെ. മിഥ്യാഹങ്കാരം എന്ന് വെച്ചാൽ എന്താണ്? തെറ്റായിട്ടുള്ളൊരു ഭാവം, അതായത് ഇല്ലാത്ത ഒന്നിനെ നമ്മൾ ചിന്തിക്കുക, അതാണ് മിഥ്യ എന്ന് പറഞ്ഞത്. മിഥ്യാഹങ്കാരം എന്ന് വെച്ചാല് ഈ ഭൗതിക പ്രപഞ്ചം ആരെയാണ്? ഭഗവാന്റെയാണ്. നമ്മളെ ധാരണ എന്താണ്? ഇവിടെ ഉള്ളത് മുഴുവൻ നമ്മുടേതാണെന്നത് നമുക്ക് തെറ്റായിട്ടുള്ള ഒരു അഹങ്കാരമാണ്. നമുക്ക് ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ അഹങ്കരിക്കുക, അതാണ് മിഥ്യാഹങ്കാരം. സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊള്ള, സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരുപോലെ കാണാൻ ക്ഷമാശാലി ആയിട്ടിരിക്കുക, സദാ സംതൃപ്തനായിട്ടിരിക്കുക, നിയന്ത്രിതമായിട്ടുള്ള ആത്മാവായിട്ടിരിക്കുക, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. ഭക്തന് ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഒരു ഭക്തൻ ചിന്തിക്കുന്നത്. അപ്പൊ ഞാൻ ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് ഓർക്കുമ്പോൾ ഇതിനേക്കാളും വലിയൊരു ശിക്ഷയാണ് എനിക്ക് കിട്ടേണ്ടിയിരുന്നത്, പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്കിപ്പോ കിട്ടിയ ശിക്ഷ വളരെ തുച്ഛമാണ് എന്നാണ് ആര് കരുതുക? ഭക്തന്മാര് കരുതുന്നത്. അപ്പൊ ഇതിനേക്കാളും വലുത് വരേണ്ടത് ഇത്രയും ചെറുതാക്കിയിട്ട് ആര് തന്നു? ഭഗവാൻ തന്നു എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഭക്തന്മാരെപ്പോഴും ചിന്തിക്കുന്നത്. യസ്മൻ നോദിജതേ ലോകോ ലോകോ നോദിജതേ തെറ്റുണ്ട് ഇതില്. യസ്മൻ നോദിജതേ ലോകോ ലോകോ നോദിജതേ ചയഃ ഹർഷമർഷാഭയോദേഗിർ മുക്തോ യാസചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവരാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖ ദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല, പിന്നെ മറ്റുള്ളവർക്ക് ഇവനെ കൊണ്ട് അസ്വസ്ഥത ഉണ്ടാകുന്നില്ല, സുഖം വന്നാലും ദുഃഖം വന്നാലും ഭയം ഉത്കണ്ഠയിലൊന്നും എങ്ങനെയാണിരിക്കും? സമചിത്തനായിരിക്കുക, എല്ലാതും ഒരേപോലെ കാണാം. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, വിശുദ്ധൻ, നിപുണൻ, ഉത്കണ്ഠ, വ്യഥ എന്നിവയില്ലാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ സാധാരണ കർമ്മക്രമങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന പോലെ പല പല മാർഗത്തിലൂടെ ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ക്രമക്രമമായിട്ട് ഉയർന്നു വരുന്നു. അതൊന്നുമല്ലാതെ നേരിട്ട് ഭക്തിയിലേക്ക് പ്രവേശിക്കുക, അതിനൊന്നും ആശ്രയിക്കാത്ത വിശുദ്ധനായിട്ടുള്ള, നിപുണനായിട്ടുള്ള, ഉത്കണ്ഠയും വ്യഥയും ഇല്ലാത്ത വ്യക്തി ആരാണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്തെന്ന് അറിയുന്നത് കൊണ്ട്, പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ഭക്തൻ നിപുണനായിരിക്കും. അപ്പൊ ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? നിപുണനായിരിക്കും. അപ്പൊ ജീവിതത്തില് ഒരു ഭക്തൻ അറിയാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന്. മാത്രമല്ല ഈ ഗ്രന്ഥങ്ങള്, ശാസ്ത്ര ഗ്രന്ഥങ്ങളെ കുറിച്ചൊക്കെ വിശ്വാസമുള്ളവനായിരിക്കും, അറിയാവുന്നതുമായിരിക്കുന്നത് കൊണ്ട് ആ ഭക്തൻ എങ്ങനെയായിരിക്കും? എപ്പോഴും നിപുണനായിരിക്കും, എല്ലാറ്റിലും നിപുണനായിരിക്കും ആ ഭക്തൻ. ഇനി അടുത്തതിൽ എന്താ പറയണത്? യോന കൃഷ്യതി നാ ദ്വേഷ്ടി നാ ശോചതി നാ കാംക്ഷതി ശുഭാശുഭാ പരിത്യാഗി ഭക്തിമാനിയാ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷം വരുമ്പോ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല, ആഗ്രഹങ്ങളില്ല, ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവൻ, അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ എല്ലാറ്റിനെയും ഒരേപോലെ കാണാം, ഒന്നിനോടും ഒരു മമതാഭാവം ഒന്നും ആർക്കില്ല? ഒരു ഭക്തൻ ഉണ്ടാവില്ല.
ശുഭങ്ങളും അശുഭങ്ങളും പാപപങ്കിലങ്ങളുമായ പ്രവർത്തനങ്ങൾക്ക് അതീതമാണ് ഭക്തൻ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏതാപത്തും ചുമക്കുവാൻ തയ്യാറാണ് ആര്? ഒരു ഭക്തൻ. തന്റെ ഭക്തിയുടെ സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമല്ല തന്നെ. അങ്ങനെയുള്ള ഭക്തനോടാണ് ഭഗവാന് പ്രിയം. അപ്പൊ ശുഭങ്ങളും അശുഭങ്ങളും പിന്നെ പാപപങ്കിലങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതനായിരിക്കും ആര്? ഒരു ഭക്തൻ എപ്പോഴും. അപ്പൊ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഏതൊരാപത്തും ചുമക്കാനായിട്ട് ആര് തയ്യാറാണ്? ഒരു ഭക്തൻ തയ്യാറാണ്. അപ്പൊ ഭക്തിയുടെ സേവനം നിറവേറ്റുന്നതില് അതൊന്നും ആർക്ക് തടസ്സമല്ല? ഒരു ഭക്തനെ സംബന്ധിച്ച് തടസ്സമല്ല. കാരണം ഭക്തൻ എപ്പോഴും ആർക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്? ഭഗവാനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഭക്തനോട് ആരും പ്രിയപ്പെട്ടവൻ, ആർക്കും പ്രിയം കൂടുതലാണ്? ഭഗവാനും പ്രിയം കൂടുതലായിരിക്കുന്നു ഭഗവാൻ പറയുന്നു. സമാശത്രൗച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാവിവർജിതഃ തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനീകേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഹ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ശത്രുക്കളെയും മിത്രങ്ങളെയും സമഭാവനയോട് കൂടി കാണാം. മാനിച്ചാലും അപമാനിച്ചാലും, ശീതവും ഉഷ്ണവും, സുഖവും ദുഃഖവും, ആദരവും അനാദരവ്, പിന്നെ യശസ് ദുഷ്കീർത്തി, ഈ പറഞ്ഞ ദ്വന്ദ്ങ്ങളെല്ലാം ഒരേ വിധം കൈക്കൊണ്ടുകൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിട്ടുള്ള മൗനിയായിട്ടുള്ള വ്യക്തി, ജ്ഞാനത്തിൽ ഉറച്ച വ്യക്തി, സദാ സംതൃപ്തനായിട്ടുള്ള വ്യക്തി, ഗാർഹിക ബോധം ഉപേക്ഷിച്ചവൻ. അതായത് ഗാർഹിക ബോധം ഉപേക്ഷിക്കുന്ന വെച്ചാൽ എന്താണ്? അവരോടുള്ള ഒരു മമത, ആസക്തി കുറച്ചുകൊണ്ട് ഇതിനോട് ഭൗതികമായിട്ടുള്ള കുടുംബജീവിതത്തിനുള്ള ആസക്തി കുറയ്ക്കുക. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇതും നമുക്ക് എങ്ങനെയാണ്? ഏറ്റവും ഫസ്റ്റ് പറയണത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരാണ്. സദ്ഗുണങ്ങളെല്ലാം ഇല്ലാത്ത ഒരാൾ വിശുദ്ധ ഭക്തനാവില്ല. അപ്പൊ സദ്ഗുണങ്ങൾ ഇല്ലാത്ത ഒരാളും എന്താവില്ല? വിശുദ്ധ ഭക്തനാവില്ല. ഹരാവ ഭക്തസ്യ കുതോ മഹദ്ഗുണ. ഭക്തൻ സദ്ഗുണ സമ്പന്നനാണ്. ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങളൊന്നുമില്ല. ഭക്തൻ എന്നറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. അതിനുവേണ്ടി ഒരാൾ കരുതി കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായിട്ട് സഹായിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടി എന്ത് ചെയ്താൽ മതി? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ തന്നെ നമുക്ക് എന്ത് വരും? ഈ ദൈവിക ഗുണങ്ങൾ, വിശിഷ്ട ഗുണങ്ങള് തന്നെത്താനെ വളർന്നത്. നമ്മളത് പ്രത്യേകിച്ചും വളർത്തിയെടുക്കേണ്ടതല്ല. നമ്മൾ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യുക, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെത്താനെ വന്നു ചേരുന്നതാണ് എന്ത്? ഈ ദൈവിക ഗുണങ്ങളെല്ലാം തന്നെ. യേതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിപാസത്തെ ശ്രദ്ധധാന മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായി ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാൻ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറയണത്? ഭക്തിയുടെ സേവനം നാശരഹിതമാണെന്ന് പറഞ്ഞു. ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തിയുടെ സേവന മാർഗം. അത് പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പരമ ലക്ഷ്യമാക്കി വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എങ്ങനെയുള്ളതാണ്? നാശരഹിതമാണെന്ന് ഭഗവാൻ പറയാണ്. ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യണം? ഈ അവ്യക്തിഗത ഭാവം പ്രയോജനകരമാണ്. അപ്പൊ നമ്മളൊരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം നമുക്ക് എന്ത് ചെയ്യാം? അവ്യക്തിഗത ഭാവത്തിൽ ഭഗവാനെ, നമ്മൾ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നു. നിരപേക്ഷ സത്യത്തെ അവ്യക്തിഗതമായിട്ട് സങ്കല്പിക്കുന്ന ഒരു വ്യക്തി ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു ശുദ്ധഭക്തന്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ ഇതൊക്കെ അത്യാവശ്യമാണ്. നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു ശുദ്ധ ഭക്തിയുടെ ഭക്തനെ കണ്ടുമുട്ടി ഭാഗ്യവശാൽ കൃഷ്ണാവബോധം നേടി പവിത്രമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹം ഉദിച്ചാൽ ആത്മസാക്ഷാത്കാരത്തിൽ ഇങ്ങനെ പടിപടിയായി മുന്നേറേണ്ടതില്ല. ഭഗവത്ഗീത മധ്യത്തിലുള്ള ഈ ആരാധ്യങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഭക്തിയുടെ സേവനമാണ് അവിടെ അനുയോജ്യം. അപ്പൊ നമുക്ക് നേരെ മറിച്ച് പിന്നെ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ആഗ്രഹം ഉദിക്കുകയാണ്, ഭക്തിയുടെ സേവനം ചെയ്യാൻ ആഗ്രഹം ഉദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പടിപടിയായിട്ട് പോകണ്ട. നമുക്ക് നേരെ എന്ത് ചെയ്യാം? ഭക്തി യോഗം പ്രാക്ടീസ് ചെയ്യാം. ഭക്തിയുടെ സേവനത്തിലേക്ക് നമുക്ക് കടക്കാം. അതാണ് ഏറ്റവും അനുയോജ്യമായിട്ട് നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഭഗവാൻ പറഞ്ഞു,
ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്? നാശരഹിതമാണ്, ഒരിക്കലും നശിക്കാത്തതാണ് ഈ ഭക്തിയുടെ സേവനം എന്നാണ് ഭഗവാൻ അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രമാനന്ദേ, ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഒന്നാമത്തെ ശ്ലോകത്തിൽ അർജുനൻ എന്താണ് ചോദിക്കുന്നത്? ഭഗവാന് നിരാകാര ബ്രഹ്മത്തിൽ ആരാധിക്കുന്നതാണോ അതോ സകാര രൂപത്തില് ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് ആരാധിക്കുന്നതാണോ? ഏതാണ് കൂടുതൽ നല്ലത്? ആരാണ് അതിൽ ശ്രേഷ്ഠനായിട്ട് ആരാധന നടത്തുന്നവൻ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് രണ്ടാമത്തെ ശ്ലോകത്തില്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭക്തിയോടുകൂടി ഭഗവാന്റെ സാകാര രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠരായവരെന്ന് ഭഗവാൻ ആദ്യം പറയാണ്. പിന്നത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്നാലും അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കും. പക്ഷെ എന്താണ്? അതിന് കുറെ സമയം, കഠിനമായിട്ടുള്ള നിയന്ത്രണവും സമത്വവും ഒക്കെ ആവശ്യമാണ്. കുറെ സമയം അതിനെടുക്കും എന്നുള്ളത് ഭഗവാൻ അവിടെ പറയുന്നത്. പിന്നെ പറയുന്നത് അങ്ങനെ അവ്യക്ത ഉപാസന നടത്തുന്നവർക്ക് അവർക്ക് ഇത് വളരെ ദുഷ്കരമാണ്, ഇതിന് കുറെ സമയം എടുക്കും. അത് ശാരീരികൾക്ക് എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള ബോധമുള്ളവർക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്നും കൂടി ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. പിന്നെ അടുത്തതില് ഭഗവാൻ പറയാണ്, ആരാണോ എല്ലാ കർമ്മങ്ങളും ഭഗവാനെ സമർപ്പിച്ച് ഭഗവാനെ ഭജിക്കുന്നത് അങ്ങനെയുള്ളവരെ ഭഗവാൻ എന്ത് ചെയ്യും? ഈ ജന്മ മരണ സാഗരത്തിൽ നിന്ന് ഭഗവാൻ രക്ഷിക്കും എന്നുള്ളത് ഭഗവാൻ പറഞ്ഞിരുന്നു. പിന്നെ 8ാമത് തൊട്ടുള്ള ശ്ലോകത്തില് എങ്ങനെയാ ഭഗവാനെ പ്രാപിക്കാനുള്ള ഭക്തിയുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. 5 തരത്തിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് ഭക്തി എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതാണ് പറയണത്. ഏറ്റവും ഫസ്റ്റ് പറയണത് ഏറ്റവും പ്രധാനപ്പെട്ടത്, പിന്നെ അതിനനുസരിച്ച് അതിന്റെ ഒരു ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ഏറ്റവും ഫസ്റ്റ് പറയണത് ഭഗവാനിൽ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ സ്ഥിരമായിട്ട് സ്ഥാപിക്കുക. അങ്ങനെ എപ്പോഴും എന്ത് സാധിക്കും? ഭഗവാനോടൊപ്പം നിൽക്കാനായിട്ട് സാധിക്കും. അതാണ് ഫസ്റ്റ് പറയണത്, അനന്യ ഭക്തി. സ്വമേധയാ തന്നെ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനിലെല്ലാം സമർപ്പിക്കാം, മനസ്സും ബുദ്ധിയും ഭഗവാന് സമർപ്പിക്കാം. അത് ചെയ്യാൻ സാധിക്കാത്തവർക്ക്, എല്ലാവർക്കും സാധിക്കണമെന്നില്ല സ്വമേധയാ തന്നെ ഇതൊക്കെ ചെയ്യാനായിട്ട്. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തത് വൈദ്യസാധന തിരഞ്ഞെടുക്കുക. അതിലെങ്ങനെയാണ്? നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭക്തിയോഗത്തിന്റെ നിയമങ്ങൾ പാലിക്കുന്നു. പക്ഷെ ഒരു ഭക്തന്റെ അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ വളർത്തിയെടുക്കാണ്. ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, ഭാഗവതം ക്ലാസ് കേൾക്കുന്നു, ഭഗവത്ഗീത പഠിക്കുന്നു, നാമം ജപിക്കുന്നു. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്? ആ ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്യുക. ചിലപ്പോ നമുക്ക് മടി വരും, പക്ഷെ ഗുരുവിനോട് നമ്മൾ പറയണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഗുരുവിന് വേണ്ടി ചെയ്യും. കുറെ ദിവസം ചെയ്ത് വരുമ്പോ നമ്മൾ തന്നെത്താൻ അത് ചെയ്യാൻ തുടങ്ങും. അതായത് നമ്മൾ അത് നമ്മളില് വളർത്തിയെടുക്കാണ് ചെയ്യുന്നത്. അതാണ് രണ്ടാമത്തെ പറയുന്നത്. ഇനി അതും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ എന്ത് പറഞ്ഞു? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ഭഗവാൻ ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് പമ്പലം പണിയാൻ സഹായിക്കാം, അതിനുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസ് കാര്യങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കാം. പിന്നെ ഭഗവത്ഗീത പഠിക്കാനായിട്ട് ഉള്ള രീതിയിൽ പ്രചാരണം നടത്താം. എങ്ങനെയൊക്കെ ഭഗവാന്റെ കീർത്തികൾ നമുക്ക് പ്രചരിപ്പിക്കാൻ സാധിക്കുമോ അതൊക്കെ നമുക്ക് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ഇനി അതും ചെയ്യാൻ സാധിക്കുന്നില്ല, എല്ലാവർക്കും ഭക്തിയിലൂടെ സാധിക്കണമെന്നില്ല അല്ലെ? അപ്പൊ നമ്മൾ പറയാണ് ഭഗവാനെ പ്രാപിച്ച് ഭഗവാനെ ആരാധിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നത് എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. ഭക്തന്മാരല്ലാത്തവരത് ചെയ്യണമെന്നില്ല. അപ്പൊ അവർക്കും ഭഗവാൻ ചാൻസ് കൊടുക്കണം. അവരോട് എന്താ പറയണത്? കർമ്മത്തിന്റെ ഫലം സമർപ്പിക്കണം. മറ്റേത് നിഷ്കാമ കർമ്മം, ഇവിടെ സകാമ കർമ്മം. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒരു ഫലം എന്ത് ചെയ്യുക? സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക. ആശുപത്രികളിലോ അല്ലെങ്കിൽ അനാഥാലയങ്ങള് അല്ലെങ്കിൽ വൃദ്ധാശ്രമങ്ങള് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സഹായം ചെയ്തു കൊടുക്കുക. അതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. ഇനി അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അടുത്തത് ഭഗവാൻ എന്താ പറയുന്നത്? ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ധ്യാനത്തിലൂടെ പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും, മനഃശാന്തി ലഭിക്കും. അങ്ങനെയാണ് 8, 9, 10, 11 ശ്ലോകങ്ങളിലെ 12 ശ്ലോകങ്ങളിലെ 8, 9, 10, 11, 12 വരെയുള്ള ശ്ലോകങ്ങളിലെ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഭക്തി ചെയ്യേണ്ടതെന്നെ കുറിച്ച് പറയണത്. ഇനി 13 മുതലുള്ള ശ്ലോകങ്ങളിലെ ഒരു ഭക്തന് വേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഏറ്റവും ഫസ്റ്റ് പറയുന്നത് എന്താണ്? എല്ലാവരോടും എന്തുണ്ടാവണം? അസൂയ പാടില്ല എന്ന് പറഞ്ഞു. മത്സര ബുദ്ധി പാടില്ല നമുക്ക്. അങ്ങനെ എല്ലാ ജീവികളോടും ദയ ഉണ്ടാവുക, സൗഹൃദം പുലർത്തി അഹങ്കാരമില്ലാതെ ജീവിക്കുന്ന ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. പിന്നെ സന്തുഷ്ടനായിരിക്കണം, ക്ഷമാശീലനായിരിക്കണം, ആത്മനിയന്ത്രണം
ഉള്ളവനായിരിക്കണം, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ സമർപ്പിച്ചവനും ഭഗവാന് പ്രിയപ്പെട്ടവനായിരിക്കും. നമ്മൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? സന്തുഷ്ടനായിരിക്കണം. നമുക്ക് കിട്ടുന്ന കാര്യത്തിൽ നമ്മൾ തൃപ്തിപ്പെടാൻ സാധിക്കണം. അല്ലെങ്കിൽ ഇനിയും വേണം വേണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? അങ്ങനെയുള്ള ഒരു ഭക്തന്മാരല്ല. ഇനി അതും സാധിക്കില്ലെങ്കിൽ അടുത്ത ഭക്തന്റെ പറയുന്നത് എന്താണ്? മറ്റുള്ളവരെ വിഷമിപ്പിക്കാത്തത്, അല്ലെ? മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കാത്തവൻ, ആരും മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താത്തത്. പിന്നെ അതുപോലെ തന്നെ സുഖം വന്നാലും ദുഃഖം വന്നാലും ഇപ്പൊ മാനവും അപമാനവും ഒക്കെ സമചിത്തനായിട്ട് എല്ലാത്തിനെയും കൈകാര്യം ചെയ്യുന്ന ഭക്തനും ഭഗവാന് പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. പിന്നെന്താണ്? എന്തൊരു കാര്യത്തിനും ഉത്കണ്ഠയില്ലാത്തവൻ, ശുദ്ധമായിട്ടുള്ളവൻ, ഒന്നിനും എന്തില്ല, ഒന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല. അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും, അനാവശ്യമായിട്ടുള്ള ഭൗതിക പ്രവർത്തനങ്ങളൊക്കെ ഉപേക്ഷിച്ചവൻ, അങ്ങനെയുള്ള ഒരു ഭക്തനും ഭഗവാന് പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. സന്തോഷം വന്നാലും ദുഃഖം വന്നാലും ഒന്നിനോടും ആസക്തി ഇല്ലാതെ ശുഭങ്ങളെയും അശുഭങ്ങളെയൊക്കെ അതിജീവിച്ച ഒരു ഭക്തനും ഭഗവാന് പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. പിന്നെ ശത്രുക്കളെ മിത്രങ്ങളുടെ സമഭാവനയോടെ കാണാം. മാനിച്ചാലും അപമാനിച്ചാലും സുഖം വന്നാലും ദുഃഖം വന്നാലും എല്ലാറ്റിനെയും സമചിത്തതയോടെ കാണാൻ സാധിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞു, ഇതെന്താണിത്? ഈ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാല് നാശരഹിതമാണ്, ഒരിക്കലും അവസാനിക്കാത്തതാണത്. അത് ആണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും എന്ത് വേണം? ആ ഭക്തിയുത സേവനത്തിന് പ്രാധാന്യം. എന്താ പറഞ്ഞത് ലാസ്റ്റത്തെ? നാശരഹിതമാണ്. അത് വിശ്വാസത്തോടെ പൂർണ്ണമായിട്ടും അതിലേക്ക് മുഴുകുന്നവൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. നാശരഹിതമായിട്ടുള്ളതാണ് ഈ ഭക്തിയുത സേവനം. അതിനെ പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ ലക്ഷ്യമാക്കി വിശ്വാസത്തോടെ പൂർണ്ണമായിട്ടും അതിൽ മുഴുകുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ ഭക്തിയുത സേവനം നാശരഹിതമാണെന്ന് ഭഗവാൻ പറയുന്നത്? എന്തുകൊണ്ടാണത്? ഹരേ കൃഷ്ണ. ഭഗവാൻ സ്വീകരിക്കുന്നത്, ഭഗവാന് വേണ്ടി ചെയ്യുന്നതെല്ലാം ഭക്തിയോടുകൂടി ചെയ്യുന്നു. അല്ല, വേറൊന്നും കൂടി ആലോചിച്ചോക്കെ. ഭക്തിയുത സേവനം നാശരഹിതാണെന്ന് പറയാൻ കാരണം ഈ ജന്മത്തില് ചെയ്ത് മുഴുവനായില്ലെങ്കിലും ഈ ജന്മത്തിൽ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും സന്മനസ്സോടുകൂടി ചെയ്തു കഴിഞ്ഞാല് അത് ഭഗവാൻ പൂർണ്ണമായും സ്വീകരിക്കും. ഒന്നുകൂടി ആലോചിച്ചോക്കെ, കുറച്ചും കൂടി. ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? ശരീരം കൊണ്ടാണോ ആത്മാവ് കൊണ്ടാണോ? ആത്മാവ് കൊണ്ട്, മനസ്സുകൊണ്ട്. മനസ്സുകൊണ്ട് വൃത്തിയായിട്ട് ശരീരം കൊണ്ടും ചെയ്യണം. ശരീരം കൊണ്ട് പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ആരുടെ സപ്പോർട്ട് വേണം? ഒരാചാര്യന്റെ, ഭഗവാൻ, ഇന്ദ്രിയങ്ങളുടെ